ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് കാളനാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 കപ്പ് തൈര്, പിന്നെ കുറച്ച് കറിവേപ്പില, ചുമന്ന മുളക്, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ഉലുവ, കുറച്ച് കടുക്, മഞ്ഞപ്പൊടി, പിന്നെ ഒരു ഇടത്തരം നേന്ത്രക്കായ. നേന്ത്രക്കായ തന്നെ വേണം, ഒരു കായും ശരിയാവില്ല. പിന്നെ കുറച്ച് നെയ്യ്, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കടുവറുക്കാനാണ്. പിന്നെ വെളിച്ചെണ്ണ തന്നെ കടുവറുക്കാൻ ഉപയോഗിക്കണം. പിന്നെ തേങ്ങ, ജീരകം, പച്ചമുളക്, ഇത് മൂന്നും അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം നേന്ത്രക്കായ വേവിക്കാം. നേന്ത്രക്കായയുടെ കൂടെ ചേനയും കൂടെ ഇടാം, നമുക്ക് ചേന ഉണ്ടെങ്കിൽ. ഇതപ്പം ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ നെയ്യിലാണ് ഞാൻ വേവിക്കുന്നത്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് വേണം കാളന് കഷ്ണം വേവിക്കാനായിട്ട്. നെയ്യിൽ വേവിച്ചാലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കഷ്ണങ്ങൾ ഇതുപോലെ ഒരു കുറച്ച് കട്ടിക്കായിട്ടാണ് അരിയേണ്ടത്. നേന്ത്രക്കായ അരിയുമ്പം ഈ ഒരു ഷേപ്പിൽ കട്ടിക്കായിട്ടാണ് അരിയേണ്ടത്. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇടാം. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വേവാൻ വെക്കണം. നേന്ത്രക്കായൊക്കെ വേഗം വേവും, അപ്പം അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒരുവിധം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളിൽ കറിവേപ്പിലയുടെ മണം വരാൻ വേണ്ടിയിട്ടാണത്. ഇപ്പോൾ വെള്ളം മുക്കാലും വറ്റിയിട്ടുണ്ട്, വെള്ളമേ ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ ഇനി നമുക്ക് തൈര് കുറേശ്ശെ ഒഴിച്ച് ഇളക്കാം. 2 കപ്പ് തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നോക്കിയിട്ട് ആവശ്യത്തിന് എടുക്കാം. ചില സമയം 2 കപ്പും വേണ്ടി വരും, നോക്കിയെടുത്താൽ മതി. രണ്ട് കപ്പും വേണ്ടി വന്നു. ഒഴിച്ചിട്ട് ഇളക്കി നോക്കുക, നമുക്ക് എങ്ങനെയാണ് കാളൻ്റെ എത്ര ലൂസായിട്ട് വേണം. നല്ല വെള്ളമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം തൈര് ഒഴിക്കണം. എനിക്ക് കുറച്ച് വെള്ളമായിട്ടാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ നല്ലോണം 2 കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. 1 കപ്പ് എന്തായിരുന്നാലും വേണ്ടി വരും. കട്ടിക്കാളനായിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും 1 കപ്പ് നല്ലോണം വേണ്ടി വരും. ഇനി ഇത് നല്ലോണം തിളച്ച് ഒന്ന് കുറുകട്ടെ. അപ്പോൾ ഇതിൽ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇടാം. ഇത് കഷ്ണം വേകുമ്പം ഇട്ടാലും മതി, അല്ല ഒന്ന് തൈര് ചേർത്ത ശേഷം, തൈര് തിള വരുമ്പോഴേക്കും ചേർത്താലും മതി. ഇതിപ്പം
ഞാന് കുറച്ച് നേരമായിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തൈരിന്ന് വെള്ളം ഇറങ്ങി ആ വെള്ളം ഫുള്ള് ഒന്ന് വറ്റണം. രണ്ട് കപ്പ് തൈര് എന്ന് പറഞ്ഞാൽ എൻ്റെ തൈരിന് തീരെ പുളിയില്ലാത്തതുകൊണ്ടാണ്. കുറച്ച് പുളിയെങ്കിലും വേണം തൈരിന് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കുറച്ച് പുളിയുള്ള തൈരാണെങ്കിൽ ഒരു കപ്പൊക്കെ മതിയാവും. നമ്മുടെ പുളിപ്പിൻ്റെതൊക്കെ നോക്കിയിട്ട് കയ്യിലുള്ള തൈരിൻ്റെയും എല്ലാം നോക്കി നമ്മുടെ ഇഷ്ടത്തിനാണ് ഇത് ഒഴിക്കേണ്ടത്. ഇത് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഇതാ ഇതിങ്ങനെ നോക്കുമ്പോൾ ഉണ്ടോ, വെള്ളം ഒരുവിധം തന്നെ വറ്റിയിട്ടുണ്ട് തൈരിൽ. അപ്പം നല്ലോണം അത് കഷ്ണങ്ങളിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പിന് ഞാൻ ഒരു കപ്പ് തേങ്ങയും ഒരു മൂന്ന് പച്ചമുളകും ഒരു ടീസ്പൂൺ ജീരകവുമാണ് ചേർത്ത് അരച്ചിട്ടുള്ളത്. നല്ല മഷി പോലെ അരഞ്ഞു കിട്ടണം. ഇതപ്പോൾ ഇത് അരച്ച് വെച്ചതാണ്. ഇത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ചുകൂടെ ലൂസായിട്ട് വേണോ എന്നുള്ളത് നോക്കണം. വെള്ളം എത്ര ചേർക്കണം എന്നുള്ളത് നോക്കി നമ്മൾ ചേർക്കണം. ഇതിപ്പോൾ നല്ല കട്ടിയുണ്ട്. എനിക്ക് കുറച്ചുകൂടെ ഒന്ന് വെള്ളമായിട്ടാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. കുറുക്ക് കാളനാണെങ്കിൽ ഇങ്ങനെ തന്നെ മതി. ഇത് നല്ലോണം ഒന്ന് തിളച്ചാൽ മതി, കടുവറുത്തെടുക്കാം. എനിക്ക് കുറച്ചുകൂടെ വെള്ളമായിട്ട് വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർക്കുന്നുണ്ട്, ഒരു കാ ഗ്ലാസ് കൂടെ. ഈ സമയം നമുക്കിതിൽ ഉപ്പും എരിവും ഒക്കെ മതിയോ എന്ന് ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ചുകൂടെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വേണ്ടതുണ്ടെങ്കിൽ അപ്പം അത് ചേർക്കാം. അല്ലെങ്കിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് ഇത് കടുവറുത്തെടുക്കാം. ഇതപ്പം ഞാൻ ഒരു 5 മിനിറ്റ് ഇത് തിളപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അത് ഓഫ് ചെയ്തു. അപ്പോൾ അരപ്പും നല്ലോണം തിളച്ചു കഴിഞ്ഞു. ഇനി കടുക് പൊട്ടിച്ചത് ഇതിലേക്ക് ചേർക്കാം. കടുകും ഉലുവയും ചുമന്ന മുളകും കരിവേപ്പിലയും കൂടെ അതാണ് ഞാൻ പൊട്ടിച്ചതിലേക്ക് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയെ തന്നെ ഇത് കടുക് പൊട്ടിച്ചൊഴിക്കണം. വേറെ എണ്ണയാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് വരില്ല. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ച ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇങ്ങനെ ഫ്രഷ് ഉലുവ ചേർക്കണമെന്ന് നിർബന്ധമില്ല. അതാകുമ്പോൾ കടുകും ചുമന്ന മുളകും കരിവേപ്പിലയും മാത്രം പൊട്ടിച്ചിട്ട് കുറച്ച് വറുത്ത് പൊടിച്ച ഉലുവ പൊടിയും ചേർത്താലും മതി. ഒരു 1/4 സ്പൂണിൽ താഴെ, 1 പിഞ്ച് മതിയാവും. അപ്പം നമ്മുടെ കാളൻ റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഇത് മൂടി വയ്ക്കാം, എന്നിട്ട് ഉപയോഗിക്കാൻ എടുത്താൽ മതി. ഇതപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ കാളൻ റെഡിയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇതിൽ ചില ചെറിയ ടിപ്സ് എന്താണെന്ന് പറഞ്ഞാൽ, നെയ്യിൽ തന്നെ കഷ്ണങ്ങൾ വേവിക്കണം. പിന്നെ കുരുമുളക് അരയ്ക്കാനല്ല എടുക്കേണ്ടത്, കഷ്ണം വേവിക്കുമ്പോഴാണ് ഇടേണ്ടത്. അത് വേവാൻ ഇടുന്ന സമയത്ത് മഞ്ഞപ്പൊടി ഉപ്പ് ഇടുമ്പം ഇട്ടാലും മതി, അല്ല തൈര് ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്താലും മതി. അരച്ച് ചേർക്കേണ്ട എന്നുള്ളതാണ്. പിന്നെ കടുക് പൊട്ടിക്കുമ്പോൾ വെളിച്ചെണ്ണ എണ്ണ ഉപയോഗിച്ച് കടുക് പൊട്ടിക്കണം. സാധാരണ സൺഫ്ലവർ ഓയിലോ കോൺ ഓയിലോ ഒന്നും ഉപയോഗിക്കരുത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സീക്രറ്റ്സ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.